നമസ്കാരം, ഞാൻ ഡോക്ടർ വിസ്മയ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അലർജിയുള്ള പേഷ്യൻസിന്റെ അടുത്താണ്. അതായത് അവർ പെറ്റ്സ് വീട്ടിലുള്ളവരാണെങ്കിൽ അവർ പെറ്റ്സുമായിട്ടുള്ള കോണ്ടാക്ട് കുറക്കുക. ഇനി പെറ്റ്സ് ഇല്ലാത്തവരാണെങ്കിൽ പെറ്റ്സ് വേണ്ടാന്ന് വെക്കുക, അലർജീന്റെ കുറയുന്നത് വരെ. രണ്ടാമത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ അലർജി ഉള്ളവരുടെ റൂമിൽ ബ്ലാങ്കറ്റ് യൂസ് ചെയ്യുന്നത് നമ്മൾ വേണ്ടാന്ന് വെക്കുക. മൂന്നാമത് പറയുന്ന കാര്യം, ഈ അലർജി ഉള്ള ആൾക്കാർ പാലുൽപ്പന്നങ്ങളും കുറച്ച് കുറക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം കഴിക്കുന്നത്, അതായത് തണുപ്പിച്ച ഫ്രൂട്ട്സ് അങ്ങനെ കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പിന്നെ പറയുന്ന മറ്റൊരു കാര്യം, അലർജി ഉള്ള ആൾക്കാർ അലമാര തുറന്ന് ഈ പഴയ പുസ്തകങ്ങളും പഴയ ഡ്രസ്സും അങ്ങനെ എടുത്തുപയോഗിക്കാതിരിക്കുക. അതായത് പഴയ പുസ്തകങ്ങളും ഡ്രസ്സും ഒക്കെ തിരയുന്ന സമയത്ത് മാസ്ക് ഉപയോഗിച്ചാൽ അത് പിന്നെയും നന്നായിരിക്കും. അതായത് ഹോമിയോപ്പതിയിൽ അലർജിക്ക് നന്നായിട്ടുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അതായത് ഹോമിയോപ്പതി വഴി അലർജിക്ക് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കിട്ടും കേട്ടോ. താങ്ക് യു.